ഗൈഡൻസ് ടി വി, ലൈറ്റ് ഫോർ ലൈഫ്. ദമാം ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ മലയാള വിഭാഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽഖുർആനിൽ ഹകീം إنك لمن المرسلين على صراط مستقيم. السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على رسول الله وآله وصحابته ومن والاه وبعد. നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് സൂറത്ത് യാസീന്റെ പേരുമായി പിന്നെ അതിൻ്റെ മഹത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ സംസാരിച്ചത്. നമ്മൾ അവസാനം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അഭിലാഷമായി ലവ് വദിത്തു ലവ് അന്നഹ ഫി ഖൽബി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ ഖൽബിൽ ഈ സൂറത്തുണ്ടായിരുന്നുവെങ്കിൽ എന്നറിയിക്കുന്ന ഒരു ഹദീസ് ഇബ്നു അബ്ബാസിൽ നിന്ന് ഇമാം ബസ്സാർ ഉദ്ധരിക്കുന്നതാണ്. മൊത്തത്തിൽ യാസീൻ്റെ മഹത്വവുമായി ബന്ധപ്പെട്ട ഹദീസുകളെക്കുറിച്ച് നമ്മളെന്താ പറഞ്ഞ് മുഹമ്മദ് അറകുത്തിരിന് പറഞ്ഞ് ബലപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഹദീസുകളൊക്കെ എന്തായിരുന്നു, യാസീനുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ പ്രസിദ്ധമായിട്ടുണ്ട്. അത് ബലപ്പെട്ടതല്ലെങ്കിലും പ്രസിദ്ധമായിട്ടുണ്ട്. ഇപ്പോൾ സൂറത്ത് യാസീൻ, ഖൽബുൽ ഖുർആൻ, അതേപോലെ തന്നെ സൂറത്ത് യാസീൻ ഓതുന്നവർക്ക് പിന്നെ പാപമോചനം ഉണ്ടാകും, ഇതൊക്കെ പ്രസിദ്ധമാണ്. അത് ഹദീസ് അതിൽ ബലപ്പെട്ടതല്ലെങ്കിലും അതേപോലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹദീസാണ് ബലപ്പെട്ടതല്ലെങ്കിലും ഏത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അഭിലാഷം എൻ്റെ ഉമ്മത്തിൻ്റെ കൽബിൽ ഈ സൂറത്തുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോയി, ആഗ്രഹിച്ചു പോയി എന്നറിയിക്കുന്ന ഹദീസ്. ആ ഒരു പ്രസിദ്ധി കാരണത്താലായിരിക്കാം ആളുകൾ ഏറെക്കുറെ സൂറത്ത് യാസീൻ പഠിക്കും, ചെറുപ്പം മുതലേ സൂറത്ത് യാസീൻ പഠിക്കും പൊതുവിൽ ആളുകൾ. എന്തായാലും സൂറത്ത് യാസീനിന് നമ്മളോട് കുറേ വിഷയങ്ങൾ പറയാനുണ്ട്, പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അതുകൊണ്ടാണ് അത് ഖൽബുൽ ഖുർആൻ എന്ന പേരിൽ പിന്നെ പ്രസിദ്ധമായതും. നമ്മൾ യാസീനിലേക്ക് വരുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ഷൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ രണ്ട് ഭാഗങ്ങൾ ഒന്ന് മനസ്സിലാക്കുകയാണ്. സാധാരണ നമ്മൾ സൂറത്ത് തുടങ്ങിയാണ് പോകലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ അഊദു ബില്ലാഹി മിനശ് ഷൈത്താനിർ റജീം എന്ന് ഓതുന്നത് അതിന് അൽ ഇസ്തിയാദ എന്ന് പറയും. അൽ ഇസ്തിയാദത്ത്, എന്താ അൽ ഇസ്തിയാദത്ത് അർത്ഥാക്കുന്നത്? ഇസ്തിയാദത്ത് അഭയത്തേട്ടാണ്, രക്ഷാത്തേട്ടാണ് അൽ ഇസ്തിയാദ എന്ന് പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന് ബസ്മല എന്ന് പറയും. ബസ്മല അത് അറബി ഭാഷയിലെ ഒരു പ്രത്യേകതയാണ്. ചില പിന്നെ വചനങ്ങളിൽ നിന്ന് അതിൽ ചില അക്ഷരങ്ങൾ പെറുക്കി ചില പദങ്ങൾ പെറുക്കി പേരുണ്ടാക്കും. അറബിയിൽ ഇപ്പം ഉണ്ടല്ലോ ഈ അഊദു ബില്ലാഹി മിനശ് ഷൈത്താനിർ റജീം, അതേപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇതിലെ ചില അക്ഷരങ്ങൾ അതിൽ നിന്ന് പെറുക്കുക അല്ലെങ്കിൽ ചില പദങ്ങൾ പെറുക്കുക, എന്നിട്ട് എന്ത് ചെയ്യും, ആ വചനത്തിനൊരു പേരിടും. അതാണ് അഊദു ബില്ലാഹി മിനശ് ഷൈത്താനിർ റജീം എന്ന് പറയുന്നതിന് ഇസ്തിആദ എന്ന് പറയും, അഭയത്തേട്ടം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിനുള്ള പേരാണ് ബസ്മല. ഇനി നഹത്ത് എന്നാണ് പറയുക അറബിയിൽ, അങ്ങനെ പേരിടുന്നതിന് നഹത്ത്. ഇപ്പം ഹസ്ബി അള്ളാഹ് വ നിഅമൽ വക്കീൽ, അതിന് ഹസ്ബല എന്ന് പറയും. ഹസ്ബല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ളതിന് ഹഖ്വല എന്ന് പറയും, അല്ലെങ്കിൽ ഹൗഖല എന്ന് പറയും. ഹഖ്വല ഹൗഖല. ഇപ്പം അൽഹംദുലില്ലാ അല്ലെങ്കിൽ അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ എന്ന് പറയും ഹംദല എന്ന് പറയും. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന് തഹ്ലീൽ എന്ന് പറയും. ഇനി നഹത്ത് എന്ന് പറയും, അങ്ങനെ പേര് ഇടുന്നതിന്. ഇപ്പോൾ അഊദു ബില്ലാഹി മിനശ് ഷൈത്താനിർ റജീം എന്ന് പറയുന്നതിന് ഇസ്തിആദത്ത് എന്നാണ് പറയുക. ഇസ്തിആദത്ത് എന്താണ്? ഇസ്തിആദത്ത്, ഇസ്തിആദത്ത് എന്താണെന്ന് അറിയാൻ അതിൻ്റെ റുക്കുനുകൾ അഞ്ചെണ്ണം ഉണ്ട്, അത് മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യപ്പെടും. ഇത് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു ജീവിതവുമായി നമ്മൾ നിത്യജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതായ ഒരു വിഷയമാണ്. ഒന്ന്, ഇസ്തിആദത്തിൽ എന്താണ് ഇസ്തിആദത്ത്, അതിൻ്റെ ഒരു സീഗയാണ്. ഏത് പദം കൊണ്ടാണ് നമ്മൾ അഭയത്തേട്ടം നടത്തേണ്ടത്, അതാണ് സീഗ. രണ്ട്, അൽ മുസ്തഈദ് അഭയത്തേട്ടം നടത്തുന്നവനാണ്. അഭയത്തേട്ടം നടത്തുന്നവൻ നമ്മൾ വിശ്വാസികൾ. പിന്നെ മുസ്താദു ബിഹിയാണ്. മുസ്താദു ബിഹി ആരെക്കൊണ്ടാണോ അഭയത്തേട്ടം
അതാണ് ഇവിടെ വിഷയം. ഇവിടെ മുസ്താദു മിൻഹു ആണ്, മിൻഹു. പിന്നെ അഞ്ചാമത്തേത് അൽ മത്താലിബ്, ഏത് വിഷയത്തിലാണ് നമുക്ക് അഭയത്തേട്ടം. ഇതാണ് ഇപ്പോൾ ഇസ്തിആദത്ത് എന്നുള്ളത്. അഞ്ച് ഘടകങ്ങളെ പ്രധാനമായും അത് ഉൾക്കൊള്ളുന്നു, അഞ്ച് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്ന് സീഹയാണ്. സീഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്തിആദത്തിനുള്ള പ്രയോഗം. ഇപ്പോൾ നമ്മൾ സാധാരണ ഖുർആനൊക്കെ ഓതുമ്പോൾ എന്താ പ്രയോഗിക്കുക? ഇസ്തിആദക്ക് എന്താ പ്രയോഗിക്കുക? അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം. അതാണ് പ്രസിദ്ധം, അതാണ് പ്രസിദ്ധം. ഒരിക്കൽ ഒരാളോട് വാക്കേറ്റായി, ദേഷ്യമായി, ഭയങ്കര ശകാരായി. അപ്പോൾ നബി സല്ലല്ലാഹി അലൈഹി വസല്ലം മാത്രങ്ങൾ പറയുകയാണെങ്കിൽ, എനിക്കൊരു വചനം അറിയാം, അത് അയാൾ ചൊല്ലിയാൽ അയാളുടെ ദേഷ്യം പോകും എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് എന്താണ്? അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം എന്നാണ്. അപ്പോൾ ഈ ദേഷ്യപ്പെട്ട വ്യക്തിനോട് ചെന്നിട്ട് പറഞ്ഞ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് കേട്ടോ, നിങ്ങൾ ഇങ്ങനെ പറയാനാണെന്ന്. അപ്പോൾ അയാൾ അതിനോട്, അയാൾ അപ്പോഴും ദേഷ്യമാണ്, പിന്നെ എനിക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചു എന്നാണ്. എന്നാൽ അത്രയും ഉപരി ദേഷ്യത്തിലാണ്, ഇത് പറയാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. ഏതായാലും അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം എന്നുള്ളത് ഇസ്തിആദത്തിനുള്ള സീഗയാണ്, പ്രയോഗമാണ്. ഇതേപോലെ വേറെയും ഉണ്ട്. ഇപ്പം നിസ്കാരത്തിൽ നബി സല്ലല്ലാഹി അലൈഹി വസല്ലം മാത്രങ്ങൾ രാത്രി നിസ്കാരത്തിന് പ്രത്യേകിച്ച് നിന്നാൽ, പിന്നെ അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ്ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ്ശൈത്താനിർ റജീം എന്ന് ഇസ്തിആദത്ത് നടത്തിയിട്ടായിരുന്നു പിന്നെ ഓതിയിരുന്നത് എന്നാണ്. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ്ശൈത്താനിർ റജീം. وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه سميع عليم. അങ്ങനെ ഒരു ആയത്തുണ്ട്, അത് ആറാഫിൽ ഫുസ്സിലത്തിൽ. ഫുസ്സിലത്തിൽ وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم. هو السميع العليم. അപ്പ ഈ പ്രയോഗങ്ങൾ, വിശുദ്ധ വചനങ്ങൾ പ്രയോഗങ്ങൾ, അതേപോലെ തന്നെ വേറെ ചില തിരുമൊഴികളെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു അഭയത്തേട്ടുണ്ട് തന്നത്. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ്ശൈത്താനിർ റജീം. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ്ശൈത്താനിർ റജീം മിൻ ഹമസിഹി വനഫഖിഹി വനഫസിഹി. നിസ്ലാസർ മാത്രം രാത്രി നിസ്കാരത്തിന് കൈകെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ള ചില ഹദീസുകളിൽ കാണാം, നിസ്ലാസർ മാത്രങ്ങൾ സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബന ബിഹംദിക വ തബാറക ഇസ്മുക വ തആല ജദ്ദുക വ ലാ ഇലാഹ ഗൈറുക എന്ന് ചൊല്ലിയിട്ട് അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ്ശൈത്താനിർ റജീം മിൻ ഹമസിഹി വനഫഖിഹി വനഫസിഹി എന്ന് ഓതിയിട്ട് പിന്നെയാണ് അദ്ദേഹത്തിന് ഫാത്തിഹ ഓതിയിരുന്നത് എന്നാണ്. അപ്പോൾ പിന്നെ ഈ ഇസ്തിആദക്ക് കുറേ സീഗകളുണ്ട്, കുറേ പ്രയോഗങ്ങളുണ്ട്. നമ്മൾ ഈ പ്രയോഗങ്ങൾ മാറി മാറി പഠിക്കണം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് മാറി മാറി ചൊല്ലുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുക, ഒരു മനസാന്നിധ്യം ഉണ്ടാകുക. നമ്മൾ എന്താണ് ചൊല്ലണത് എന്നുള്ളതിൻ്റെ ഒരു മനസാന്നിധ്യം ഉണ്ടാവുക. വേറെയും ഉണ്ട്, 10-25 സീഗകൾ പണ്ഡിതന്മാർ ഈ ഇസ്തിആദക്ക് ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം എന്നതുപോലെ തന്നെ 10-25 പ്രയോഗങ്ങൾ പല പിന്നെ സന്ദർഭങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. ചിലത് നമുക്കിതിൽ വരെയായിരിക്കും. പിന്നെ അപ്പോൾ നമ്മൾ തന്നെ, നമ്മൾ ഈ ഖുർആൻ ഓതുമ്പോൾ എന്ത് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചെന്താ? ഫൈദാ ഖറഅത്തൽ ഖുർആൻ ഫസ്തഅദ് ബില്ലാ മിനശ്ശൈത്താനിർ റജീം. ഫൈദാ ഖറഅത്തൽ ഖുർആൻ, ഖുർആൻ ഓതുകയായാൽ ഫസ്തഅദ് ബില്ലാ, അള്ളാഹുവിൽ അഭയം തേടിക്കോ. എവിടുന്ന്? മിനശ്ശൈത്താനിർ റജീം. മിനശ്ശൈത്താനിർ റജീം ഇല്ലേ? ചില പണ്ഡിതന്മാർ ഫൈദാ ഖറഅത്തൽ ഖുർആൻ, ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഫസ്തഅദ് ബില്ലാ, അള്ളാഹുവിൽ അഭയം തേടിക്കും. അപ്പോൾ ഖുർആൻ ഓതി കഴിഞ്ഞതിന് ശേഷം അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം എന്ന് പറയുന്നത്. പക്ഷേ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞില്ല, ഓതി കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്, പിന്നെ ഓതാൻ തുടങ്ങുമ്പോഴാണ് പറയേണ്ടത്, ഓതാൻ ഉദ്ദേശിച്ചാൽ എന്നാണ്. അതാണ് ശരി, ഖുർആൻ ഓതാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്തിആദത്ത് നടത്താനാണ്. അപ്പോൾ അതിന് ഉള്ള സീഗയാണ് പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. പിന്നെ അഭയം തേടുന്നത് ആരാണ്? അഭയം തേടുന്നത് നമ്മളാണ്, വിശ്വാസികൾ. മുസ്താദ് ബിഹി എന്ന് പറഞ്ഞാൽ ആരെ കൊണ്ടാണ് അഭയം തേടുന്നത്? നമ്മൾ ആരെ കൊണ്ടാണ് അഭയം തേടുന്നത്? അള്ളാഹുവിനെ കൊണ്ടാണ്, അള്ളാഹിനെ കൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിനെ കൊണ്ടാണ് നമ്മൾ അഭയം തേടുന്നത്. അഊദു ബില്ലാ അള്ളാഹുവിങ്കലാണ് നമ്മളുടെ അഭയത്തേട്ടം. അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിങ്കൽ നമ്മൾ അഭയം തേടുകയാണ്, ആശ്രിതരാവുകയാണ്. ഇത് പിന്നെ അള്ളാഹുവിൽ, അതേപോലെ തന്നെ അഊദു ബി കലിമാത്തില്ലാഹി തമ്മത്, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങളിൽ അഭയം തേടുന്നത്. അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങൾ വിശുദ്ധ ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണ് അല്ലേ. അപ്പോൾ കലിമാത്തില്ല, അതിൽ ഉള്ള അഭയത്തേട്ടം
പിന്നെ ഔദു ബി ഖുദ്രത്തി ഇല്ലാ, അള്ളാഹുന്റെ ഖുദ്രത്തിൽ. അപ്പോൾ അവിടെ ഖുദ്രത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുന്റെ വിശേഷണങ്ങളിൽ അള്ളാഹുന്റെ ഖുദ്രത്തിൽ. ഓക്കെ, അപ്പോൾ അള്ളാഹുവിൽ, അള്ളാഹുന്റെ വചനങ്ങളിൽ, അള്ളാഹുന്റെ കഴിവിൽ, വിശേഷണങ്ങളിൽ ഒക്കെയാണ് നമുക്ക് അഭയം തേടാനുള്ളത്. ആരിൽ നിന്നാണ് അഭയം തേടുക? ആരിൽ നിന്നാണ്? ഷെയ്ത്താനിൽ നിന്ന്. അതാണ് മിനസ് ഷെയ്ത്താൻ അർ റജീം. റജീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശപിക്കപ്പെട്ട എന്നുള്ള ഉദ്ദേശമാണ്. ഓടിക്കപ്പെട്ട, അള്ളാഹുന്റെ കാരുണ്യത്തിൽ ദൂരപ്പെടുത്തപ്പെട്ട ഷെയ്ത്താൻ എന്ന്. അപ്പൊ ഷെയ്ത്താനാണ് ഇവിടെ മുസ്താദ് മിൻഹു. ഷെയ്ത്താനിൽ നിന്നാണ് നമുക്ക് അഭയം കിട്ടേണ്ടത്. ഇന്നി ഉഈദുഹ ബിക വദുർരിയതഹ മിനശ് ഷെയ്ത്താനിർ റജീം. ആരാ പ്രാർത്ഥനയാണത്? അള്ളാഹുവെ, നിന്നിൽ, ഷെയ്ത്താനിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു. ആർക്ക് വേണ്ടി? അവൾക്കും അവളുടെ സന്തതിക്കും. പ്രാർത്ഥിച്ചത് ഹന്നയാണ്, ഹന്ന അലൈഹിസ്സലാം, ഈ മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഉമ്മ. ആർക്ക് വേണ്ടിയിട്ടാണ്? മറിയമിന് വേണ്ടിയിട്ടും മറിയമിൻ്റെ സന്താനത്തിന് വേണ്ടിയിട്ടും. അപ്പോൾ അവിടെ പിന്നെ ഷെയ്ത്താനിൽ നിന്നുള്ള അഭയത്തേട്ടം, രക്ഷാത്തേട്ടം. നമ്മൾ പിന്നെ ഇപ്പോൾ ഭാര്യമാരെ പ്രാപിക്കുകയാണെങ്കിൽ എന്താ പറയുക? ഭാര്യമാരെ പ്രാപിക്കുന്നതിന് മുമ്പ് ദിക്കറില്ലേ? ആദ്യം ബിസ്മില്ല. പിന്നെ അല്ലാഹുമ്മ ജന്നിബിന ഷെയ്ത്താന വജന്നിബി ഷെയ്ത്താന മാ റസഖ്തന. ജന്നിബിന ഷെയ്ത്താൻ, ഷെയ്ത്താനെ ദൂരപ്പെടുത്താനാണ്. ഞങ്ങളെ തൊട്ടും ഞങ്ങൾക്ക് സന്തതിയായി തരുന്നവരെ തൊട്ടും. അപ്പോൾ മുസ്താദ് മിൻഹു ആരാണ്? ഷെയ്ത്താനാണ്. മുസ്തഈദ് അത് വിശ്വാസിയാണ്, മുഅ്മിനാണ്. പിന്നെ മത്താലിബ്, ഏത് വിഷയത്തിലാണ് ഷെയ്ത്താനിൽ നിന്ന് ഏത് വിഷയത്തിലാണ് അഭയം തേടേണ്ടത്? നമുക്ക് ദുനിയവിയായി ഉഹ്റവിയായിട്ട് എന്തൊക്കെ ഖൈറുണ്ടോ ആ ഖൈറ് ലഭിക്കാനുള്ള വിഷയത്തിലാണ്, ഖൈറ് നേടാനാണ്. അതേപോലെ തന്നെ ഷെറ് ദൂരപ്പെടാനുമാണ്. ഖൈറ് ലഭിക്കണം, ഷെറ് ദൂരപ്പെടണം. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്? നമ്മൾ ഷെയ്ത്താനിൽ നിന്ന് അള്ളാഹുവിൻകൽ, അള്ളാഹുവിനോട് അഭയത്തേട്ടം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഔസു ബില്ലാഹി മിനശ് ഷെയ്ത്താനിർ റജീം എന്ന് പറയുമ്പോൾ അതിനാണ് ഇസ്തിആദത്ത് എന്ന് പറയുന്നത്, അഭയത്തേട്ടം, രക്ഷാത്തേട്ടം എന്ന് പറയുന്നത്. ഈ അഭയത്തേട്ടം എപ്പോഴും വരാനിരിക്കുന്ന ഒരു കെടുതി, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരു കെടുതി. അത് നമ്മളിൽ ഭവിക്കാതിരിക്കാനാണ്, നമ്മളൊരു അപകടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷക്കാണ് ഇസ്തിഹാസ, രക്ഷാത്തേട്ടം. ഒരു കെണിയിൽ പെട്ടു, അതിൽ നിന്ന് രക്ഷ തേടുമ്പോൾ ഇസ്തിഹാസ. എന്നാൽ ഭാവിയിൽ നമുക്കൊരു അപകടം പിണയാതിരിക്കാൻ അതിൽ നിന്നാണ് എന്ത് നമ്മൾ ഇസ്തിഹാദത്ത്. ഇപ്പം നമ്മൾ പേരിൽ നിന്ന് പുറത്തു പോവാണ്, വീട്ടിൽ നിന്ന് പുറത്തു പോവാണ്, എന്താ ഇസ്തിഹാദത്ത് നടത്തും. എങ്ങനെ? ബിസ്മില്ലാ തവക്കൽ തു അലന്ന ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അൻ അദില്ല ഔദൽ ഔ അസില്ല ഔസൽ ഔ അദ്ലിം ഔദ്ലം ഔ അജ്ഹൽ ഔ യുജ്ഹൽ അലൈ. ഇതെന്നാണ് ഇസ്തിഹാദത്താണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വഴിയിൽ പുറപ്പെട്ടാൽ നമുക്കൊരു അപകടം പിണയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രക്ഷാത്തേട്ടാണ്, അതാണ് ഇസ്തിഹാദത്ത്. ഖുർആൻ ഓതാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഇസ്തിഹാദത്ത് നടത്തും. എന്തിനാണത്? നമുക്ക് ഈ ഖുർആൻ പാരായണത്തിൽ ശല്യം ഉണ്ടാകാതിരിക്കാൻ, പ്രയാസമില്ലാതിരിക്കാൻ, അപകടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇസ്തിഹാദത്ത്. അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്തിന്? വൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഈദ് ബില്ലാ മിനശ് ഷൈത്താനിർ റജീം. ഷൈത്താനിർ റജീമിൽ നിന്ന് അല്ലാഹുവിൽ അഭയം തേടണം. അതിനുള്ള ഒരു സീഗയാണെന്ത്? ഔദു ബില്ലാഹി മിന ഷെയ്ത്താനിർ റജീം. അള്ളാഹുവിങ്കൽ ഞാൻ അഭയം തേടുന്നു റജീമായ ഷെയ്ത്താനിൽ നിന്ന്. മനസ്സിലായല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഇസ്തിആദത്തിൻ്റെ സീഗ വന്നു, ഔദു ബില്ലാഹി മിന ഷെയ്ത്താനിർ റജീം. മുസ്തഈദ് വന്നു, അര മുസ്തഈദ് ഞാൻ, ഔദു ഞാനാണ് അല്ലേ. ആരോടാണ് ഇസ്തിആദ? ബില്ലാ ഉണ്ടോ? അതാണ് മുസ്തഈദ് ബിഹി. ആരിൽ നിന്നാണ്? മിന ഷെയ്ത്താനിർ റജീം. ഏത് വിഷയമാണ് അത്? ഖുർആൻ ഓതുമ്പോഴുള്ള നന്മ അത് നമുക്ക് കിട്ടണം. ഖുർആൻ ഓതുമ്പോൾ പ്രയാസം അതുണ്ടാകാൻ പാടുള്ളതല്ല, അതിന് നമുക്ക് രക്ഷയും കിട്ടണം. അതാണ് നമ്മുടെ ആവശ്യം, അപ്പോൾ ഈ അഞ്ച് ഘടകങ്ങൾ, അതാണ് ഇസ്തിആദയിലെ വിഷയം എന്നുള്ളതാണ്. ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ഇസ്തിആദ നടത്തുന്നതിൻ്റെ ഹുക്കും എന്താ, വിധി എന്താ? അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് നമ്മളോട്. എന്തിന്? ഫസ്തഈദ് ബില്ലാ. ഖുർആൻ ഓതുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്തിആദത്ത് നടത്തണം. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഒരു ഭാഗം പണ്ഡിതന്മാർ, ദാവൂദ് ബാഹിരിയെ പോലുള്ളതൊക്കെ പണ്ഡിതന്മാർ, നിർബന്ധമാണ് ഖുർആൻ ഓതുമ്പോൾ ഇസ്തിആദത്ത് നടത്തൽ എന്നാണ്. ഭൂരിപക്ഷ പണ്ഡിതന്മാർ
ബിസ്മി ആയാലും ഇസ്തിയാത്തായാലും ഒക്കെ അത് നിർബന്ധമല്ല, പിന്നെ സുന്നത്താണ് എന്നുള്ള വീക്ഷണക്കാരാണ്. ശരി, അതാണ് സുന്നത്താണ്. പക്ഷേ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് നമ്മളത് ചെയ്യാൻ പാടുള്ളതല്ല, അതിൽ ഒരു പിന്നെ കുറവ് വരുത്താൻ പാടുള്ളതല്ല. നമ്മൾ ഇസ്തിയാത്ത് നടത്തിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഖുർആൻ ഓതേണ്ടത്. അതൊരു വിഷയം. ഇനി രണ്ടാമത്തേത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി നമ്മളെപ്പോഴും വിശദീകരിക്കുന്നതാണ്. ബിസ്മി, ബസ്മല, നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ ബർക്കത്തിൽ സഹായത്തിൽ തുടങ്ങുന്നു എന്നുള്ളതാണ് അറിയിക്കുന്നത്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ തുടങ്ങുന്നു എന്നാണ്. നമ്മൾ ഏതൊരു കാര്യത്തിനും ബിസ്മി അല്ലാണെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ തുടങ്ങുന്നു എന്നാണ്. അത് നമുക്ക് ഒരു കാര്യം തുടങ്ങുമ്പോൾ നമ്മൾ ഉള്ളിലുണ്ടാണത്, ഞാനിത് ചെയ്യണത് അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായം. നമ്മളെപ്പോഴും തബാറക്കസ്മുഖ് എന്ന് പറയും. അള്ളാഹുവെ നിൻ്റെ നാമം ബർക്കത്തുള്ളതാണ്, അള്ളാഹുവെ നിൻ്റെ നാമം ബർക്കത്തുള്ള, അള്ളാഹുവിൻ്റെ നാമം ബർക്കത്തുള്ളതാണ്, അനുഗ്രഹീതമാണ്. നമ്മളൊക്കെ പേരുകളെ പോലെ അള്ളാഹുവിൻ്റെ പേരുകൾ എല്ലാം അനുഗ്രഹീതമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ നാമത്തിൻ്റെ ബർക്കത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ എന്താണോ തുടങ്ങിയത് അതിലെന്തുണ്ടാവും, നമുക്ക് ഒരു ഗുരുത്വം പൊരുത്തം ഉണ്ടാവും, അതിൽ പഠിച്ചവൻ്റെ ഒരു സഹായം ഉണ്ടാവും. കാരണം അള്ളാഹുവിൻ്റെ നാമം അത്ര അനുഗ്രഹീതമാണ്. അതുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത് ഇഖ്റ ബിസ്മി റബ്ബിക്, ഇഖ്റ ബിസ്മി റബ്ബിക്, നിൻ്റെ റബ്ബിൻ്റെ ഇസ്മു കൊണ്ട് വായിക്ക്. തിന്നുമ്പോൾ സമ്മില്ല, അള്ളാഹുവിൻ്റെ നാമം പറയ്, അള്ളാഹുവിൻ്റെ പേര് പറയ്, അതാണ് ബിസ്മില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ തിന്ന് അങ്ങനെ അള്ളാഹുവിൻ്റെ നാമത്തിൽ തിന്നിട്ടുണ്ടെങ്കിൽ അത് ബർക്കത്തുള്ള തീറ്റയായിരിക്കും, അതിൽ അള്ളാഹുവിൻ്റെ ഒരു സഹായം ഉണ്ടായിരിക്കും. ഒരു കാര്യം നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ ഒരു സഹായം ഉണ്ടായിരിക്കും, അതിൽ അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്തുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഒരു ബിസ്മില്ലാണ്ട് തുടങ്ങുമ്പോൾ ഈ ഒരു പിന്നെ നമുക്കത് ഉണ്ടായ ഒരു ഉള്ളാലൊരു അറിവ് വേണം, അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫലം കൊയ്യാൻ സാധിക്കുക. അള്ളാഹു ദുആ സ്വീകരിക്കുന്നത് എവിടുന്ന, അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നല്ല. പിന്നെയോ, ആ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന ഹൃദയത്തിൽ നിന്നാണ് അള്ളാഹു ദുആ സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ നല്ല സ്വബോധത്തോട് കൂടിയിട്ട് ബിസ്മില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ചെയ്യാൻ പോണ കാര്യം, ബിസ്മി ചൊല്ലിയിട്ട് ചെയ്യാൻ പോണത് എന്താണോ അത് അനുഗ്രഹീതാവുകയും നമുക്ക് പിന്നെ ഗുണപ്രദമാവുകയും ചെയ്യുക. അത് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. ഏതായാലും ബിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ ആരംഭിക്കുന്നു. അള്ളാഹു ആരാണ്? അർറഹ്മാൻ അർറഹീം. അള്ളാഹു അർറഹ്മാനാണ്, കരുണ നിറഞ്ഞവനാണ്. അർറഹീം, കരുണ തരുന്നവനാണ്. കരുണ നിറഞ്ഞവൻ, കരുണ തരുന്നവൻ, അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ബസ്മല അർത്ഥമാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതാല ഖുർആൻ ഓതാൻ പറഞ്ഞപ്പോഴും എന്ന് പറഞ്ഞു, ഇഖ്റ ബിസ്മില്ല, അള്ളാഹുവിൻ്റെ ഇസ്മിൽ നീ ആരംഭിക്കുക, വായിക്കുക എന്നാണ് ഓതാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇസ്തിയാദത്തും നടത്തണം, ബസ്മലയും നടത്തണം, എന്തിൻ്റെ മുമ്പ്? ഖുർആൻ ഓതുന്നതിൻ്റെ മുമ്പ്. മനസ്സിലായി? അതാണ് തന്നെ അതിനാണ് നമ്മൾ അത് അവതും ബിസ്മി അവിടെ എഴുതിയത്. ഇനി നമുക്ക് യാസീൻ. യാസീൻ കഴിയും. എന്താണ് ഈ യാസീൻ? ആർക്കാണ് ഈ യാസീനെ കുറിച്ചിട്ടൊരു അറിയാം? ഇതെന്താണ് എന്നാണ് നമ്മളിപ്പോൾ അള്ളാഹു പറഞ്ഞു, യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ. എന്താണ് യാസീൻ? ചിലർ പറഞ്ഞിട്ടുണ്ട് ഇത് സത്യം ചെയ്യണം, അള്ളാഹു സത്യം ചെയ്യണം യാസീൻ എന്നുള്ളത് കൊണ്ട്. ചിലർ പറഞ്ഞ് ഇപ്പോൾ ഇത് സത്യം ചെയ്യാനെന്ന് പറഞ്ഞ്, ചിലർ പറഞ്ഞ് യാസീൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ പേരാണ്. യാസീൻ എന്ത്? അള്ളാഹുവിൻ്റെ പേരാണ്. ചിലർ പറഞ്ഞ് യാസീൻ എന്നുള്ളത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. ചിലർ പറഞ്ഞ് യാസീൻ എന്നുള്ളത് അറബി ഭാഷയല്ല, അത് ഹബശൻ ഭാഷയാണ്. ഹബശക്കാരുടെ ഭാഷയിൽ യാസീൻ എന്ന് പറഞ്ഞാൽ യാ ഇൻസാൻ, ഏ മനുഷ്യ എന്നാണ്. യാ സീൻ, സീൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, യാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളി. അപ്പോൾ യാസീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാ ഇൻസാൻ, അതിനൊരർത്ഥമുണ്ട്. അത് യാ ഇൻസാൻ എന്നാണ്. ചിലർ പറഞ്ഞ് യാ റജുൽ എന്നാണ്. ചിലർ പറഞ്ഞ് യാ സയ്യിദ് എന്നാണ്, നേതാവേ എന്ന് വിളിക്കാനുള്ളതാണ്. ഇത് ഹബശക്കാരുടെ ഭാഷയിൽ യാ ഇൻസാൻ, ഏ മനുഷ്യ എന്നാണ്. തയ്യ ഗാത്രക്കാർക്ക് അവരുടെ ഭാഷയിൽ, അറബി ഭാഷയുടെ ഒരു പിന്നെ ഭാഗമാണ് ഈ തയ്യ ഗാത്രക്കാരുടെ, അറബി തന്നെയാണ് പക്ഷേ അവർക്കൊരു പ്രത്യേക ലഹ്ജയാണ്. അതിൽ
യാ റജുൽ എന്ന് വിളിക്കാനാണ് യാസീൻ പറയുക എന്നൊക്കെയാണ്. ഈ യാസീൻ എന്നതിൻ്റെ ഉദ്ദേശം എന്തി എന്നതിൽ ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല പ്രാമാണികരും പറഞ്ഞിട്ടുള്ളത് ഇത് കേവലം അക്ഷരങ്ങളാണ്, യാസീൻ എന്നുള്ളത് കേവലം അക്ഷരമാണ്, അറബി അക്ഷരങ്ങളാണ്. അള്ളാഹു സുബ്ഹാന തആല വിശുദ്ധ ഖുർആനിൽ പല സൂറത്തുകളും ഇങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്, കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. അവയുടെ പ്രത്യേകത ഈ അക്ഷരങ്ങൾ, അതിന് പേരുണ്ട്, അക്ഷരങ്ങൾക്ക് പേരുണ്ട്. ഈ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയ എല്ലാ സൂറത്തുകളിലും അക്ഷരങ്ങളുടെ പേരാണ് ഉച്ചരിക്കേണ്ടത്, അക്ഷരങ്ങളെ ഉച്ചരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അക്ഷരങ്ങളെ ഉച്ചരിക്കൂല, പിന്നെന്താ പേര്? ഇപ്പം നമ്മൾ അലം തറ കൈഫ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അല്ലേ, അലം തറ. എന്നാൽ സൂറത്തുൽ ബഖറയിൽ ആദ്യത്തെ ആയത്ത് ഏതാണ്? അലിഫ് ലാമി ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി. അലിഫ് ലാമീം ദാലിക്കൽ കിതാബ്. ഇവിടെ നോക്കി, ഈ അലിഫ് ലാമീം, ഇവിടെ അലിഫ് ലാമീം എന്നുള്ളവർത്ത് എങ്ങനെ പോകുക? അലിഫ് ലാമീം എന്നുള്ളവർത്ത് ഈ അക്ഷരങ്ങളുടെ പേരാണ് നമ്മൾ പറയുന്നത്. ഇവിടെയോ അക്ഷരങ്ങളെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. രണ്ടും ഒരേപോലെയാണ്. അലം എന്നുള്ളത് ഇവിടെ നോക്കി, ഇത് തന്നെയാണ് എഴുത്തിൽ വ്യത്യാസം, ഒരു വ്യത്യാസമല്ല. ഇവിടെ നമ്മൾ അലം എന്നാണ് വായിക്കുന്നത്, അലം അക്ഷരങ്ങളെയാണ് വായിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ അക്ഷരങ്ങളുടെ പേരാണ് വായിക്കുന്നത്. മനസ്സിലാണില്ല? ഇവിടെ നോക്കിയ അലിഫ് ലാം മീം, പക്ഷേ ഇവിടെ നമ്മൾ അലം തറാന്നാണ് വായിക്കുന്നത്, അക്ഷരങ്ങളെയാണ് വായിക്കുന്നത്. എന്നാൽ ഇവിടെ അക്ഷരങ്ങളുടെ പേരാണ് വായിക്കുന്നത്, അലിഫ് ലാം മീം കാഫ് ഹാ യാ ഐൻ സ്വാദ്. കാഫ് ഹാ യാ ഐൻ സ്വാദ് നോക്കി. ഇതിപ്പം നമ്മൾ അക്ഷരം വായിക്കുകയാണെങ്കിൽ ക ഹ യ ആ സ അങ്ങനെ വായിക്കുക അല്ലേ, അക്ഷരം വായിക്കണമെങ്കിൽ. പക്ഷെ ഇവിടെ നമ്മൾ അക്ഷരങ്ങളല്ല വായിക്കുന്നത്, ഇവിടെ അക്ഷരങ്ങളുടെ പേരാണ് വായിക്കുന്നത്. കണ്ട, ഈ ക എന്നുള്ള അക്ഷരത്തിൻ്റെ പേര് കാഫ് എന്നാണ്, ഹ എന്നുള്ള ഈ അക്ഷരത്തിൻ്റേത് ഹ എന്നാണ്. ഇവിടെ യ ഇത് ഐൻ, അക്ഷരം ആയാണ് ആ, പക്ഷേ ഇത് നമ്മൾ ഐൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആനിൽ ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്, ഖാഫ് നൂൻ പോലുള്ളത്. രണ്ടക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതുണ്ട്, യാസീൻ ത്വാഹ ഹാമീൻ പോലുള്ളത്. മൂന്നക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതുണ്ട്, പിന്നെ അലിഫ് ലാമീൻ അലിഫ് ലാം റ പോലുള്ളത്. പിന്നെ നാലക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതുണ്ട്, ഇതുപോലെ അലിഫ് ലാമീം റ അലിഫ് ലാമീം സ്വാദ് ആറാഫിൻ്റെ തുടക്കം പോലെ. പിന്നെ അഞ്ചക്ഷരങ്ങൾ കൊണ്ടുണ്ട്, ഇത് ഖാഫ് ഹായ ഐൻ സ്വാദ് ഹാമീൻ ഐൻ സീൻ ഖാഫ് പോലുള്ള സൂറത്ത് ശൂറ പോലുള്ളതായ സൂറത്തുകൾ. ഈ സൂറത്തുകളിലൊക്കെ ഇതൊന്നും എന്തല്ല, അള്ളാഹിൻ്റെ പേരോ മലക്കിൻ്റെ പേരോ നബിയുടെ പേരോ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അർത്ഥത്തിനോ അല്ലാതെ പിന്നെയോ, അത് വിശുദ്ധ ഖുർആൻ്റെ ഒരു പ്രത്യേകതയാണ്. ചില സൂറത്തുകളെ അള്ളാഹു സുബ്ഹാന തആല ഇങ്ങനെ ചില അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി, ചില അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി. ആ അക്ഷരം ഓതാൻ പാടുള്ളതല്ല. എന്താണ് ഓതേണ്ടത്? എന്താ ഓതേണ്ടത്? ആ അക്ഷരങ്ങളുടെ പേരാണ് ഓതേണ്ടത്, അക്ഷരങ്ങളുടെ പേരാണ് ഓതേണ്ടത്. നോക്കിയാൽ നിങ്ങൾ അലം തറ കൈഫ എന്നുള്ളവർത്തുള്ള അതേ അക്ഷരങ്ങളാണ് അലിഫ് ലാമീം ദാലിക്കൽ കിതാബ് അവിടെ ഉള്ളത്. പക്ഷെ ഇവിടെ അലം എന്ന അക്ഷരങ്ങളെ ഓതും, ഇവിടെ അലിഫ് ലാമീം എന്ന അക്ഷരങ്ങളുടെ പേരോതും. ഇങ്ങനെ അക്ഷരങ്ങളുടെ പേര് ഓതുവാൻ കൽപ്പനയുള്ള കേവലാക്ഷരങ്ങളാണ് എന്ത് ഇതൊക്കെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാന തആല ഉദ്ദേശിച്ചത്, പണ്ഡിതന്മാർ പറയുന്നത്, അറബികളെ വെല്ലുവിളിക്കലാണ്, അറബികളെ വെല്ലുവിളിക്കലാണ്. എന്താ പ്രശ്നം? അറബികൾ വിശുദ്ധ ഖുർആനെ കുറിച്ച് കളവ് പറഞ്ഞു, കളവ് പറഞ്ഞു. അറബികൾ പറഞ്ഞത് ഇത് അള്ളാഹിൻ്റെ അടുത്ത് നിന്നുള്ള വഹയൊന്നുമല്ല, ഇത് കവിതയാണ്, ഇത് കവിതയാണ്, ഇത് ജ്യോത്സ്യൻ്റെ മന്ത്രങ്ങളാണ്, ഇത് ആരോ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് പഠിപ്പിക്കുന്ന ചില അറബി പ്രയോഗങ്ങളാണ്, ഇത് അസാത്തീറുൽ അവലിൻ പൂർവികരുടെ കെട്ടുകഥകളാണ്, ഇങ്ങനെയൊക്കെ ഖുർആനെ കുറിച്ചിട്ട് എന്ത് ചെയ്തു, അറബികൾ കളവ് പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ എഴുതുന്ന, നിങ്ങൾ ഉച്ചരിക്കുന്ന അറബിയിലുള്ള സാഹിത്യങ്ങളുണ്ട്, രചനകളുണ്ട്, സൃഷ്ടികളുണ്ട്. ആ അക്ഷരങ്ങൾ കോർത്തുള്ള വചനങ്ങളാണിത്
എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വതാല ചില സൂറത്തുകളെ അറബി അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി. ഇത്രേ ഉള്ളൂ, ചില സൂറത്തുകളെ അറബി കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി. ഇതാണ് അറബികളെ ബോധ്യപ്പെടുത്താൻ, അതായത് നിങ്ങൾ സംസാരിക്കുന്ന, നിങ്ങൾ രചിക്കുന്ന അറബി സാഹിത്യം അത് ഏത് അക്ഷരങ്ങൾ കൊണ്ടാണോ അതുകൊണ്ട് തന്നെയാണ് എന്തുള്ളത് ഈ വിശുദ്ധ ഖുർആൻ ഉണ്ടായിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വായിക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരിക്കലും ഇതെന്തല്ല, ഒരു ഭ്രാന്തൻ്റെ വർത്താനമല്ല, ഇതൊരു കവിതയല്ല, ഇത് ജ്യോത്സ്യൻ്റെ മന്ത്രമല്ല, ഇത് കെട്ടുകഥകളല്ല എന്നുള്ളത് നിങ്ങൾക്ക് വിധിക്കാനാകും എന്നുള്ളത് അറബികളെ ബോധ്യപ്പെടുത്താനാണ് ഇത്തരം തുടക്കങ്ങൾ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. മനസ്സിലായോ? അതാണ് ഈ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയതിൻ്റെ യുക്തിയായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. തയ്യബ്, പിന്നെ അറബി സാഹിത്യം അതിൻ്റെ ഉത്തുംഗതയിലെത്തിയ കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. അറബി സാഹിത്യം അത് ഗദ്യമായാലും പദ്യമായാലും, സാഹിത്യത്തിൽ നവമുണ്ട് പദ്യം, നസറുണ്ട് ഗദ്യം, ഇത് രണ്ടും ഉത്തുംഗതയിലെത്തിയൊരു കാലഘട്ടത്തിലാണ് ആരിറങ്ങിയത്? വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. എന്നിട്ട് ആ അറബി സാഹിത്യത്തിലെ വില്ലന്മാരാണ്, തമ്പുരാക്കന്മാരാണ് വിശുദ്ധ ഖുർആനെ കുറിച്ച് ഈ കളവ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണ് ചില സൂറത്തുകളിൽ ഈ ശൈലി ഉപയോഗിച്ചത്, ഈ ശൈലി ഉപയോഗിച്ചത്. യാസീൻ എന്നുള്ളതിൽ പ്രത്യേകിച്ച് മലയാളികൾ, അതേപോലെ തന്നെ ഈജിപ്തിലും സിറിയയിലുമുള്ള ആളുകൾ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണെന്ന നിലക്ക് പേര് വെക്കും. ഒരാൾക്ക് യാസീൻ പേര് വെക്കണതിന് പ്രശ്നമൊന്നുമില്ല, അത് നിഷിദ്ധമൊന്നുമല്ല. പക്ഷേ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ് എന്ന നിലക്ക് പേര് വെക്കുന്നവരുണ്ട്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ശിഷ്യൻ അഷ്ഹബ് ചോദിക്കുന്നുണ്ട്. ഇമാം മാലിക്കിൻ്റെ ശിഷ്യനാണ് അഷ്ഹബ്. ഏ അഷ്ഹബ് ചോദിക്കുന്നുണ്ട്, ഐ അംബഗീലി അഹദിൻ ഐ യുസമ്മിയ യാസീൻ, ആർക്കെങ്കിലും യാസീൻ എന്ന് പേര് വെക്കൽ സംഗതമാണോ, പാടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇമാം മാലിക് അതിന് പറയുന്നുണ്ട്, ലാ എംബഗീലി അഹദിൻ ഐ യുസമ്മിയ യാസീൻ, യാസീൻ എന്ന് പേര് വെക്കൽ ആർക്കും ഭൂഷണമല്ല എന്ന് പറയുന്നുണ്ട്. ഭൂഷണമല്ല എന്ന് പറയുന്നുണ്ട്. ഇമാം മാലിക് യാസീൻ എന്ന് പേര് വെക്കുന്നതിന് പിന്നെ ഒരു കറാഹത്തായിട്ട് ആയിരുന്നു കണ്ടിരുന്നത് എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ യാസീൻ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണെന്നുള്ളക്ക് പേര് വെക്കുമ്പോൾ എന്തുണ്ട്, അതിലൊരു ഇഷ്കാലുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അനലി അസ്മ, എനിക്ക് ചില പേരുകളുണ്ട് എന്ന് പറഞ്ഞ് നബിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആർക്കറിയാം നബിയുടെ പേരുകൾ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രസിദ്ധമായ പേര്, ഏറ്റവും പ്രസിദ്ധമായ പേര് ഏതാ? ആ മുഹമ്മദ്. പിന്നെ അഹമ്മദ്, വിശുദ്ധ ഖുർആനിൽ വന്ന പേരല്ലേ മുഹമ്മദ് അഹമ്മദ്. പിന്നെ പിന്നെ മുദ്ദസറൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണമാണ് പേരൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് പേരുകളുണ്ട് എന്ന് പറഞ്ഞ അതിൽ പെട്ടതാണ് ഒന്ന് നിങ്ങൾ പറഞ്ഞ അൽ ഹാഷിർ. അൽ ഹാഷിർ അത് നബിയുടെ പേരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അൽ ആഖിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൽ ആഖിബ് എന്ന് പേരുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേരുണ്ട് അൽമാഹി. അൽമാഹി അൽമാഹി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേരുണ്ട് അൽ മുഖഫി. അൽ മുഖഫി സഹീഹായ ഹദീസിൽ വന്നാണ് ഈ പേര് അൽ മുഖഫി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ നബിയുർ റഹ്മ, നബിയുത്തൗബ, നബിയുൽ മലാഹിം, ഇതൊക്കെ നബിയുടെ പേരായിട്ട് പറഞ്ഞിട്ടുണ്ട്. നബിയുത്തൗബ, തൗബയുടെ നബി, നബിയുർ റഹ്മ, എന്താ റഹ്മത്തിൻ്റെ നബി, കാരുണ്യത്തിൻ്റെ നബി, അതുപോലെ നബിയുൽ മലാഹിം എന്നും ചില ഹദീസുകളിൽ ചില റിപ്പോർട്ടുകളിൽ കാണാം. പിന്നെ സാസമത്തങ്ങൾ യുദ്ധം നയിച്ചിട്ടുണ്ട് ആ നിലക്ക് നബിയുൽ മലാഹി എന്നുള്ള അർത്ഥത്തിൽ. തയ്യബ്, ഇവിടെ മുഹമ്മദ് അഹമ്മദ്, പിന്നെ സാസമത്തങ്ങൾ വാഴ്ത്തപ്പെടുന്നവനാണ്, സ്തുത്യർഹനാണ്, അതേപോലെ അള്ളാഹുവിനേറെ വാഴ്ത്തുന്നവനാണ്, സ്തുതിക്കുന്നവനാണ് എന്നൊക്കെ അർത്ഥത്തിൽ അഹമ്മദ്. പിന്നെ അൽ ഹാഷിർ, ഹാഷിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാസമത്തങ്ങളുടെ മുമ്പിൽ ജനകോടികൾ എന്ത് ചെയ്യും, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, ഒരുമിച്ച് കൂട്ടപ്പെടും മഹ്ഷറിൽ. ആ അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൽ ഹാഷിർ എന്ന പേര്. അതുപോലെ അൽ ആഖിബ്, അൽ ആഖിബ് എന്ന് പറഞ്ഞാൽ അല്ലദീ ലാ നബിയ ലൈസ ബഅദി നബിയ്യുൻ, എൻ്റെ ശേഷം ഒരു നബിയും ഇല്ല, അന്ത്യപ്രവാചകനാണ് തിരുനബി എന്ന അർത്ഥത്തിൽ അൽ ആഖിബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അൽ മാഹി എന്ന് പറഞ്ഞാൽ യംഹുല്ലാഹു ബി അൽ കുഫുർ, എന്നെ കൊണ്ട് അള്ളാഹു കുഫുറിനെ മായിക്കും എന്ന് പറഞ്ഞു, കുഫുറിനെ മായിക്കും, ആ അർത്ഥത്തിൽ അൽ മാഹി. പിന്നെ അൽ മുഖഫി, അൽ മുഖഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആഖിബിദിൻ്റെ അതേ അർത്ഥത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ല പറഞ്ഞത് ചിലർ പറഞ്ഞാൽ മുഖഫി എന്ന് പറഞ്ഞാൽ അനുധാവനം ചെയ്യുന്നവൻ, മറ്റു പ്രവാചകന്മാരെ അനുധാവനം ചെയ്യുന്ന നബി എന്ന അർത്ഥത്തിൽ. ഇതൊക്കെ നബിയുടെ പേരായിട്ട് പറഞ്ഞാണ്. ഇതിലിപ്പോൾ മൂന്ന് പേര് കൂടി ചേർക്കാണ്ടൊന്ന് നബിയുത്തൗബ, മറ്റൊന്ന് നബിയുർ റഹ്മ, നബിയുൽ മലാഹിം എന്ന് പറയുന്ന പേരുകൾ.
അപ്പോൾ എത്ര പേരായി? 9 പേര്. 9 പേരുകൾ ഇസ്ലാസൽ മാത്രങ്ങൾ തൻ്റെ പേരുകളായിട്ട് പരിചയപ്പെടുത്തിയതാണ്. ഹദീസുകളിൽ സഹിയായിട്ട് വായിക്കാം. അപ്പം അതിലൊന്നും ആരില്ല? യാസീനില്ല. പക്ഷേ ചിലരൊക്കെ പാട്ടിലും അതേപോലെ തന്നെ ഈ ചില രചനകളിലൊക്കെ യാസീൻ നബിയുടെ പേരായി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. അത് ശരിയല്ല എന്നുള്ളത് പറയാനാണ് ഞാനിവിടെ ഈ ഒരു കാര്യം നിർത്തിയത്. താഹയും അപ്രകാരമാണ്. അൽ അമീൻ അതൊക്കെ നിസ്ലാസ് മാതങ്ങളുടെ വിശേഷണമാണ്. അസ്വാദിഖ് നബിയുടെ വിശേഷണമാണ്. പേര് വേറെ, വിശേഷണം വേറെ. ഇത് നിസ്ലാസ് മാതങ്ങൾ ഇന്നലി അസ്മ എനിക്ക് പേരുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് പേരായിട്ട് പരിചയപ്പെടുത്തിയാണ്. അതേസമയം അൽ അമീൻ, അസ്വാദിഖ്, അൽ മസ്ദൂഖ് ഇങ്ങനെ നിസ്ലാസ് മാതങ്ങൾ ധാരാളം. അൽ മുദ്ദസിർ, അൽ മുസമ്മിൽ, അൽ മുസ്തഫ, ഇങ്ങനെ കുറേ വിശേഷണങ്ങൾ നിസ്ലാസ് മാതങ്ങൾക്കുണ്ട്. ഖാത്തിമുൻ നബിയീൻ, അൽ ബഷീർ, അൻ നദീർ, ഇങ്ങനെ നിസ്ലാസ് മാതങ്ങൾക്ക് വിശേഷണങ്ങൾ കുറേ ഉണ്ട്. അത് പേരുകളല്ല, സിഫത്ത് വേറെ, ഇസ്മു വേറെ. തൈ നമ്മൾ പിന്നെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം അണ്ട്. യാ എന്നുള്ളതും അക്ഷരത്തിൻ്റെ പേരാണ്. സീൻ എന്നുള്ളതും അക്ഷരത്തിൻ്റെ പേരാണ്. യാസീൻ പിന്നെ ഇത് കൂട്ടി ഓതുമ്പോൾ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇങ്ങനെ ഓതണോ? അതല്ല യാസീൻ. ഇവിടെ യാസീൻ എന്ന് നമ്മൾ ഓതുമ്പോൾ ഇവിടെ ആരുണ്ട്? അവസാനത്തിലൊരു സുക്കൂനായ നൂൻ്റെ ഉച്ചാരണം വരുന്നുണ്ട്. സുക്കൂനായ നൂനിന് ശേഷം വാ വന്നാൽ, സുക്കൂനായ നൂനിന് ശേഷം വാ വന്നാൽ എന്താ തെജ്വീദിൻ്റെ നിയമം? ഇദ്ഗാമും ബിഗുന്ന, ബിലാഗുന്നല്ല, ഇദ്ഗാമും ബിഗുന്ന. ലാമിൻ്റെയും റാൻ്റെയും മുന്നിൽ സുക്കൂനായ നൂന തൻവീന വന്നാലാണ് ഇദ്ഗാമും ബിലാഗുന്ന. മിർ റബ്ബിക്, മില്ലദുന്നി, ഇങ്ങനെ. അതേസമയം സുക്കൂനായ നൂനിന് ശേഷം വാ വന്നിട്ടുണ്ടെങ്കിൽ നൂനിനെ വാവിലേക്ക് ഇദ്ഗാം ചെയ്ത് മണിച്ചോതണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യാസീം വൽ ഖുർആൻ, യാസീം വൽ ഖുർആൻ അങ്ങനെ ഓതണം. ഇവിടെ അങ്ങനെയാണ് ഓതേണ്ടത്. ഒരു ഭാഗം ഖുറായകൾ അങ്ങനെ ഓതണം എന്നുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഹഫ്സിൻ്റെ ഖിറാഅത്താണ്. ഹഫ്സിൻ്റെ ഖിറാഅത്തിൽ അങ്ങനെയല്ല. യാസീൻ പിന്നെ വൽ ഖുർആനിൽ ഹക്കീം, ഇദ്ഗാം ചെയ്യാതെ ഇത് യാസീൻ എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പിന്നെ വൽ ഖുർആനിൽ ഹക്കീം ഇദ്ഗാം ചെയ്യാതെ ഓതലാണ് പിന്നെ അതിൻ്റെ രീതി, തജ്വീദിൻ്റെ നിയമം. അപ്പം നമ്മൾ അങ്ങനെ തന്നെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. എന്താ ഈ വൽ ഖുർആനിൽ ഹക്കീം? വൽ ഖുർആനിൽ ഹക്കീം, വൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനാണ് സത്യം. ഈ ഖുർആൻ, ഈ ഖുർആനാണ് സത്യം. വാവ് സത്യം ചെയ്യുകയാണ് എന്നുള്ളത് അറിയിക്കാനുള്ള വാവാണ് വാവുൽ ഖസം. വൽ ഖുർആൻ, ഖുർആനാകുന്നു സത്യം. അൽ ഹക്കീം, ഹക്കീമായ ഖുർആൻ. വൽ ഖുർആനിൽ ഹക്കീം, ഹക്കീമായ ഖുർആനാണ് സത്യം. നമ്മൾ അള്ളാഹുമായി ബന്ധപ്പെട്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളുമായി ബന്ധപ്പെട്ടതൊക്കെ കഴിഞ്ഞിടത്തോളം മാലുമാത്തുകൾ ഉണ്ടല്ലോ, കഴിഞ്ഞിടത്തോളം മാലുമാത്തുകൾ. അതുകൊണ്ട് നമ്മളുടെ തലച്ചോറിനെ നമ്മൾ ധന്യയാക്കണം. നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഫുട്ബോൾ ടീമിനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുട്ബോൾ ടീമിലെ എല്ലാ ആളുകളെയും പലരും തത്തമ്മേ പൂച്ച പൂച്ച പോലെ പറയും അല്ലേ. ക്രിക്കറ്റ് ടീമിലെ അംഗങ്ങളെ പറയും. അതേപോലെ തന്നെ പല ഇത് വിഷയങ്ങളിലും നമുക്ക് ഭയങ്കര നോളജായിരിക്കും, അറിവുകളായിരിക്കും. അത് വേണ്ട എന്നല്ല. നമുക്ക് പിന്നെ ഈ നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാന യുഗത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിലൊക്കെ നമുക്ക് അങ്ങനത്തെ അറിവുകളൊക്കെ പിന്നെ വേണം, ഒരാൾക്ക് നേടാൻ അതിൽ വിഷയമല്ല. പക്ഷേ നമുക്ക് അനിവാര്യമായിട്ടുണ്ടാകേണ്ട കുറേ കാര്യങ്ങളല്ലേ. നമ്മളുടെ തലച്ചോറ് ധന്യമാകേണ്ട, അനുഗ്രഹീതമാകേണ്ട മാലൂമാത്തുകളുണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ എന്തിനാ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളുടെ പേരുകൾ നമ്മൾ മനസ്സിലാക്കണേ? അതേപോലെ നബിയുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിഷയങ്ങളും, ഓരോ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കണേ എന്തിനാ? ആ കാരണം ആ നബിയുടെ സുമ്രത്തിലാണ് നമ്മൾ മഹ്ശറിൽ ഒരുമിച്ച് കൂടേണ്ടത് അല്ലേ. ആ നബിയുടെ ഒരു സാന്നിധ്യമാണ് നമ്മൾ അന്ത്യനാളിൽ കാംക്ഷിക്കുന്നത്. ആ നബിയുടെ കയ്യാൽ ഒരു പിന്നെ വെള്ളം അല്ലെ, ഒരിറക്ക് വെള്ളം ഹൗദിൽ നിന്ന് കുടിച്ചാൽ പിന്നെ നമുക്കൊരിക്കലും ദാഹമില്ല എന്നുള്ളതാണ്, ഒരിക്കലും ദാഹമില്ല എന്നുള്ളതാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി മാതങ്ങളോടൊത്ത് സ്വർഗത്തിലൊരിടാണ് നമ്മൾ കാംക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ താല്പര്യപൂർവ്വം നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയത് എന്താ, അതൊക്കെ നമുക്ക് അവിടേക്ക് ഒരു ഉപകാരത്തിനുള്ളതല്ല, അവിടേക്ക് ഉപകാരപ്പെടേണ്ട രീതിയിലുള്ളതായ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, അതേപോലെ നബിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ ചരിത്രങ്ങൾ, അതൊക്കെ നമ്മൾ താല്പര്യപൂർവ്വം നമ്മളിത് ശരിക്കും മനസ്സിലേറ്റേണ്ട ഒരു വിഷയമാണ്. അത് ഞാനിവിടെ എന്തിനാപ്പം തഫ്സീർ ക്ലാസ്സിൽ ഇത്തരം വിഷയങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ ഇത് ഇന്ന് സന്ദർഭോചിതം ഉണർത്തിയെന്ന് മാത്രം. തൈബ് വൽ ഖുർആനിൽ ഹക്കീം, അൽ ഹക്കീമായ ഖുർആനാണ് സത്യം എന്നാണ്. എന്താ ഈ അൽ ഹക്കീമായ ഖുർആൻ? അൽ ഹക്കീം, അൽ ഹക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ഹിക്മത്തുള്ള ഖുർആനാണ്.
ദൂ ഹിക്മ. വിശുദ്ധ ഖുർആനിൽ പിന്നെ ഓരോന്നും അതിൻ്റെ സ്ഥാനത്താണ്, വേണ്ടത് വേണ്ട അളവിലാണ്, വേണ്ടതുപോലെയാണ് എന്നുള്ളതാണ്. കൽപ്പന വേണ്ടടുത്ത് കൽപ്പന, വിരോധം വേണ്ടടുത്ത് വിരോധം. നമുക്ക് ആഗ്രഹം ജനിക്കേണ്ട ഒരു വിഷയമുണ്ടെങ്കിൽ അവിടെ ആ താല്പര്യം ജനിക്കുന്ന വിഷയം, നമുക്ക് പേടി ഉണ്ടാക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അവിടെ അങ്ങനത്തെ വിഷയങ്ങൾ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ എല്ലാം യുക്തിപൂർണമാണ്, യുക്തിഭദ്രാണ്. അതുകൊണ്ട് ഹിക്മത്തുടേ ഗ്രന്ഥമാണ് ഖുർആൻ. ആ അർത്ഥത്തിലാണ് വൽ ഖുർആനിൽ ഹക്കീം. അതേപോലെ തന്നെ ഹക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഹ്കാം, മുഹക്കമായ കിതാബ് എന്ന് പറയും. മുഹക്കമായ കിതാബ്, മുഹക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ്റെ ഭദ്രതയാണ് അറിയിക്കുന്നത്. വിശുദ്ധ ഖുർആനിലൊന്നും ഏറെണ്ടായിട്ട് കളയാനില്ല, കമ്മിയായിട്ട് എന്തെങ്കിലും ചേർക്കാനുമില്ല. വിശുദ്ധ ഖുർആൻ എന്താണ്? വിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമാണ്. വിശുദ്ധ ഖുർആനിലേക്ക് എന്തെങ്കിലും വേറെ ഒന്ന് എടുത്തു വെക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനിന് കിടത്തൊന്നുമില്ല, ഖുർആനിന് ഖുർആൻ മാത്രം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മുഹക്കമാണ്, കൃത്യമാണ്, കണിശമാണ്, ഭദ്രമാണ്. ആ അർത്ഥത്തിലാണ് വൽ ഖുർആനിൽ ഹക്കീം എന്ന് തഫ്സീർ ചെയ്തവരുണ്ട്. പിന്നെ ഹക്കീം എന്ന് പറയുമ്പോൾ ഇസ്മു ഫാഇലിൻ്റെ അർത്ഥത്തിൽ ഹാക്കീം എന്ന് പറയും. ഹാക്കീം, ഹാക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ വിധിക്കും. വിധിക്കും ആര്? വിധിക്കും. വിശുദ്ധ ഖുർആന് മുമ്പ് വേദം വന്നിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിന് മുമ്പ് ബോധനങ്ങൾ വന്നിട്ടുണ്ട്. നബിമാർക്ക് വഹി ഉണ്ടായിട്ടില്ലേ? നബിമാർക്ക് വേദങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? പക്ഷെ ആ വേദങ്ങളും വഹികളൊന്നും അന്നത്തേതുപോലെ ഇന്ന് നിലവിലില്ല. ഇപ്പം നമ്മൾ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വേദത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ കിട്ടുമെന്ന് വിചാരിക്കണ്ടോ? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് വായിച്ചാൽ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് വായിച്ചാൽ, പല നബിമാരെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും വേദങ്ങളിൽ പോലും സ്വന്തം മക്കളെ പ്രാപിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ, സ്വന്തം പെൺമക്കളെ പ്രാപിക്കുന്ന ഒരു പിതാവ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു നബിയെ പരിചയപ്പെടുത്തി എന്ന് ആലോചിച്ച് നോക്കിയേ. അതേപോലെ തന്നെ മദ്യപാനിയായ ഒരു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമേ, അള്ളാഹു കാക്കട്ടെ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മദ്യപിച്ച് ലഹരിബാധനായി കിടന്നിട്ട് പിന്നെ നഗ്നത കാണപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് നൂഹ് നബിനെ കുറിച്ച് പറയുന്നത്, വിശുദ്ധ ഖുർആൻ ലൂത്ത് നബിയെക്കുറിച്ച് പറയുന്നത് പറയപ്പെട്ടതുപോലെയാണ്. ഇനി അതുപോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച്, അള്ളാഹുവിന് പങ്കുകാരില്ല, അള്ളാഹുവിന് തുല്യരില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സൃഷ്ടാവ് തുടങ്ങിയ കാര്യങ്ങൾ. അള്ളാഹുവിനെ കുറിച്ച് വരെ എന്നുണ്ട് പല പിന്നെ വിശ്വാസ വ്യതിയാനങ്ങളും വേദങ്ങളിലുണ്ട്. അപ്പം ഇതിലൊക്കെ നമുക്ക് ആശ്രയിക്കാനുള്ള ഹാക്കിം, വിധികർത്താവാര, അത് വിശുദ്ധ ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ പൂർവ്വവേദങ്ങളിൽ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തത് വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ, വന്നു പോയിട്ടുണ്ട്, കാരണം വേദങ്ങളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, പക്ഷെ അതിലെന്തുണ്ടായിട്ടുണ്ട്? കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനാൽ വല്ല വ്യതിയാനങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ബോധനങ്ങളിൽ വല്ല പാളിച്ചകളും പിൽക്കാലത്ത് ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആ വിഷയങ്ങളിലൊക്കെ വിധികർത്താവ് ആരാണ്? ആരാണ്? നമ്മുടെ അടുത്തുള്ള വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞാൽ അതിനനുസരിച്ചാണ്, വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞാൽ അതിനനുസരിച്ചാണ്. അപ്പോൾ ആ അർത്ഥത്തിലാണ് വൽ ഖുർആനിൽ ഹക്കീം എന്നും പറഞ്ഞിട്ടൊക്കെ ശരിയാണ്. വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞാൽ ഹക്കീമായ ഖുർആനാണ് സത്യം. സത്യം ഹക്കീം എന്ന് പറഞ്ഞാൽ ഹിക്കത്തുള്ള, അതേപോലെ മുഹക്കമായ, ഹാക്കീമായ ഖുർആനാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല യാസീൻ വൽ ഖുർആനിൽ ഹക്കീം, അൽ ഹക്കീമായ ഖുർആനാണ് സത്യം എന്ന് പറഞ്ഞ് ഉറപ്പിക്കുന്ന, സ്ഥിരീകരിക്കുന്ന കാര്യം എന്താണ്? അതാണ് ഇന്നക ലമിനൽ മുർസലീൻ. ഇന്നക ലമിനൽ മുർസലീൻ, സത്യം ചെയ്യുമ്പോൾ ഒരു സംഗതിയെ കൊണ്ട് സത്യം ചെയ്യും. അപ്പം അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യും, അള്ളാഹുവിൻ്റെ വചനം കൊണ്ട് സത്യം ചെയ്യും, അള്ളാഹിൻ്റെ വിശേഷണം കൊണ്ട് സത്യം ചെയ്യും. പിന്നെ ഒരു സംഗതി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം, ഒരു സംഗതി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം. ആ ഉറപ്പിക്കപ്പെടുന്ന കാര്യം അതും അൻ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, പ്രധാനപ്പെട്ട വിഷയമായിരിക്കും. അതാണ് ഇവിടെ ഇന്നക ലമിനൽ മുർസലീൻ, ഇന്നക തീർച്ചയായും താങ്കൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വതആല അഭിസംബോധന ചെയ്ത് പറയുന്നത് തീർച്ചയായും താങ്കൾ ലമിനൽ മുർസലീൻ, മുർസലീങ്ങളിൽ പെട്ടവൻ തന്നെയാകുന്നു, മുർസലീങ്ങളിൽ പെട്ടവൻ തന്നെയാകുന്നു. ഈ ലാമ് വ്യാകരണത്തിൽ അതിന് ലാമുൽ മുസഹ്ലിഖ എന്ന് പറയും, പക്ഷേ അതൊരു ഇതേപോലെ ഒരു കണിശപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രയോഗമാണ് ഈ ലാമ്. അപ്പോൾ ഇന്നക തീർച്ചയായും തങ്ങൾ ലമിനൽ മുർസലീൻ, മുർസലീങ്ങളിൽ പെട്ടവൻ തന്നെയാകുന്നു. ഇത് പറയാൻ കാരണം എന്തിനാ? എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വൽ ഖുർആനിൽ ഹക്കീം, അൽ ഹക്കീമായ ഖുർആൻ തന്നെയാണ് സത്യം, ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും താങ്കൾ മുർസലീങ്ങളിൽ പെട്ടവൻ തന്നെയാണെന്ന് പറയാൻ കാരണം. വഖാലല്ലദീന കഫറു,
അവിശ്വസിച്ചവർ പറഞ്ഞു ലസ്ത മുർസല, ലസ്ത മുർസല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മൗത്ത് നോക്കിയിട്ട് പറയാണ് താങ്കൾ മുർസലല്ല എന്ന്, മുർസലല്ല. പിന്നെ അവരുടെ ഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ? ആ അവർ പല കിംവദന്തികളും അപവാദങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞു. അവർ അബ്തർ എന്ന് പറഞ്ഞ്, മജ്നൂൻ എന്ന് പറഞ്ഞ്, ഷായിർ എന്ന് പറഞ്ഞ്, കാഹിൻ എന്ന് പറഞ്ഞ്, കദ്ദാബ് എന്ന് പറഞ്ഞ്, ആ സാഹിറും മജ്നൂൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതാല പറയുന്നു വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ, ഇന്നക ലമിനൽ മുർസലീൻ. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വതാല ഒന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ വിശേഷിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പ്രസ്താവിച്ചു. അലാ സിറാത്തിൻ മുസ്തഖീം, മുർസലീങ്ങളിൽ പെട്ടവൻ എന്ന് പറഞ്ഞാൽ മുർസലീങ്ങൾ ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വതാല മാ അല്ലദീന അനഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദ വസ്സാലിഹീൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അല്ലാഹു സുബ്ഹാനഹു വതാല അനുഗ്രഹമരുളിയവരാണ് ആര്? ഈ മുർസലീങ്ങളിൽ. ആ മുർസലീങ്ങളിൽ പെട്ടവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ എന്ന് പറയാണ്. ഒപ്പം അലാ സിറാത്തിൻ മുസ്തഖീം, മുസ്തഖീമായ സിറാത്തിൽ ഉള്ള ആളാണ് ആര്? താങ്കൾ. താങ്കൾ അലാ സിറാത്തിൻ മുസ്തഖീം. മുസ്തഖീമായ സിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നേരായ പാത. സിറാത്ത് എന്ന് പറയുമ്പോൾ തന്നെ എന്താ സിറാത്തിൻ്റെ പ്രത്യേകത? എന്താ? പാത എപ്പോഴും സ്ട്രൈറ്റ് ആയിരിക്കും അല്ലേ, അനിവാര്യ ഘട്ടങ്ങളിൽ അത് വളക്കേണ്ടി വരുള്ളൂ, പക്ഷേ പാത സിറാത്താണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതാല അതിനെ മുസ്തഖീം എന്ന് വിശേഷിപ്പിച്ചു. തീർത്തും ഋജുവായ, തീർത്തും നേരായ പാത. ആ നേരായ പാതയാകുമ്പോൾ ആ പാതയിൽ എന്തില്ല? ആ നമുക്കൊന്നും പേടിക്കാനില്ല, വളവും തിരിവുമില്ല. പിന്നെ ആ ഒടിവിലെന്താണ്, ആ വളവിലെന്താണ്, ആ ചെരുവിലെന്താണ്, ഇങ്ങനെയൊന്നും ഭയക്കേണ്ടതില്ല. സിറാത്ത് മുസ്തഖീമാണ്. പിന്നെ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്താം. സിറാത്ത് മുസ്തഖീമാകുമ്പോൾ എന്തായിരിക്കും? ഷോർട്ടായ വഴിയാണ്, വളഞ്ഞ വഴി പോലെയല്ല. അപ്പോൾ അങ്ങനെയുള്ള സിറാത്തും മുസ്തഖീമിലാണ് താങ്കൾ എന്നും അല്ലാഹു സുബ്ഹാനഹു വതാല പറയാണ്. ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഓക്കെ. പിന്നെ ഈ ഇന്നക, തീർച്ചയായും താങ്കൾ ലമിനൽ മുർസലീൻ, മുർസലീങ്ങളിൽപ്പെട്ടവൻ തന്നെയാകുന്നു. അതൊരു ഇതിൻ്റെ ഒരു പ്രസ്താവനയാണ്, ഒരു ഖബറാണ്. അലാ സിറാത്തിൻ മുസ്തഖീം എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഖബറാകുന്നു. സിറാസമാതങ്ങൾ സിറാത്തിൻ മുസ്തഖീമിൽ അതിൻ ആ പാതയിലാകുന്നു എന്നുള്ള പ്രസ്താവന, അല്ലെങ്കിൽ അത് എൻ്റെ ഒരു സിഫത്ത് വിശേഷണം. തൈബ് ഇൻഷാല്ലാ നമുക്ക് ഇതിൻ്റെ തുടർച്ച ഇനി അടുത്ത ക്ലാസ്സിൽ ഇൻഷാല്ലാ.